നമസ്കാരം, എൻ്റെ പേര് ജോൺ ജോഫൻ. എൻ്റെ ജീവിത അനുഭവ ഓർമ്മകളിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ജീവിതകഥ പറഞ്ഞു തുടങ്ങുന്ന ഈ ആദ്യ എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ നാടും വീടും കുട്ടിക്കാലവും പിന്നെ അവിടുത്തെ കുറേ ഓർമ്മകളുമാണ്. ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ കൊച്ചിയിലാണ്. ഞാൻ ഉദ്ദേശിച്ച കൊച്ചി തോപ്പുംപടി പാലത്തിനിപ്പുറമുള്ള മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയും ചുള്ളിക്കലൊക്കെ കൂടിച്ചേരുന്ന പശ്ചിമ കൊച്ചി എന്ന് പുറം ലോകം വിളിക്കുന്ന ഞങ്ങൾ കൊച്ചിക്കാരുടെ സ്വന്തം കൊച്ചി, നമ്മുടെ കൊച്ചി. അവിടെ മുണ്ടമേലി എന്ന് പറയുന്ന ഒരു കൊച്ചു സ്ഥലമാണ് എൻ്റെ നാട്. ഈ കാണുന്നതായിരുന്നു മുണ്ടമേലിയിലെ ഞങ്ങളുടെ കുഞ്ഞു വീട്. ഒരു കിടപ്പുമുറിയും ചെറിയൊരു വരാന്തയും നടുമുറിയും അടുക്കളയും മാത്രം ഉണ്ടായിരുന്ന ഓടിട്ട ഞങ്ങളുടെ കൊച്ചു വീട്. വീട്ടിലെ അപ്പച്ചൻ, അമ്മച്ചി, അപ്പൂപ്പൻ, അമ്മൂമ്മ, പിന്നെ കൂട്ടിനൊരു കുഞ്ഞനിയത്തി. അവൾ എന്നെക്കാളും 3 വയസ്സ് ഇളയതായിരുന്നു. ഒരു കുഞ്ഞു കത്തോലിക്ക കുടുംബം. പാരമ്പര്യമായിട്ട് ഞങ്ങൾ മരപ്പണിക്കാരായിരുന്നു. എൻ്റെ അപ്പച്ചനും അപ്പൂപ്പന്മാരൊക്കെ മരപ്പണിക്കാരായിരുന്നു. ഈ കാണുന്നതാണ് മുണ്ടമേലി പള്ളി. ഈ പള്ളിയോട് ചേർന്നുള്ള സ്കൂളിലാണ് ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചത്. LP UP ഹൈസ്കൂളെല്ലാം ഒരേ സ്കൂളിൽ തന്നെ. ഇന്ന് ഈ സ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയം ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ അവിടെ മലയാളം മീഡിയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ജീവിതത്തിലെ 15 വയസ്സ് വരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറേയേറെ ഓർമ്മകൾ ഈ സ്കൂൾ ചുവരുകൾക്കുള്ളിൽ തന്നെയായിരുന്നു. ഇന്ന് എൻ്റെ മോൾ ഉൾപ്പെടെ എല്ലാ കുട്ടികളുടെയും കയ്യിൽ ലോകം തന്നെ ഒരു ചതുര പെട്ടിയിൽ വന്ന് ഒതുങ്ങി നിൽക്കുന്നു. കണ്ടില്ലേ, ഒരു മൊബൈൽ ഫോണിൻ്റെ രൂപത്തിലോ ടാബ്ലറ്റിൻ്റെ രൂപത്തിലോ ഇല്ലെങ്കിൽ ഇമ്മിണി വലിയ TV രൂപത്തിലൊക്കെ ആയിട്ട് അവർക്ക് എൻ്റർടൈൻമെൻറ്റിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. എന്നാൽ എൻ്റെ ഒന്നും കുട്ടിക്കാലം അങ്ങനെയല്ലായിരുന്നു. സ്കൂൾ വിട്ടുവന്ന് കുറച്ചു നേരം വീടിനടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ അയൽവക്കത്തെ കൂട്ടുകാരുടെയൊക്കെ കൂടെ ചെറിയ പന്തുകളികളും തമാശകളൊക്കെ കഴിയുമ്പോൾ തന്നെ അമ്മൂമ്മയുടെ നീണ്ട വിളി വരും, കൊച്ചേ സന്ധ്യയായി, കുരിശു വരക്കാൻ വാ. മനസ്സില്ലാ മനസ്സോടെ കൈയും മുഖമൊക്കെ കഴുകി വന്ന് പ്രാർത്ഥിക്കാനിരിക്കും. അമ്മൂമ്മയുടെ വഴക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ആദ്യകാലത്തൊക്കെ ഞാൻ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നത്. അങ്ങനെ പ്രാർത്ഥനകളൊക്കെ ഒരുവിധം ചൊല്ലി തീർത്ത് വടക്കേതിലെ റോബിച്ചേട്ടൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ പടിഞ്ഞാറയിലെ മാഷിൻ്റെ വീട്ടിലേക്കോ ഓടും. ഇന്നത്തെ പോലെ എല്ലാ വീടുകളിലൊന്നും TV ഇല്ലാത്തൊരു കാലഘട്ടത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് അവരുടെ വീടുകളിൽ മാത്രമാണ് ഞങ്ങളുടെ പരിസരത്ത് TV ഉള്ളൂ. ഈ 2 വീടുകളിൽ പോയിട്ടാണ് നമ്മൾ TV ഒക്കെ കാണുന്നത്. അപ്പോൾ അങ്ങനെ കണ്ട് വളർന്ന കുറേ പരിപാടികളുണ്ട്. ആ പരിപാടികളിൽ പലതും ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്. ഇട ദിവസങ്ങളിൽ വൈകുന്നേരത്തെ 13 എപ്പിസോഡുകൾ മാത്രമുള്ള ദൂരദർശൻ മലയാളം TV സീരിയലുകൾ, വെള്ളിയാഴ്ചത്തെ ചിത്രഗീതം, ആഴ്ചയവസാനത്തെ ശക്തിമാൻ, മൗഗ്ലി, ഡെൻവർ, ചന്ദ്രകാന്ത തുടങ്ങിയ വളരെ വ്യത്യസ്തപ്പെട്ട പരിപാടികൾ. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും പ്രധാനം എന്തായിരുന്നറിയോ? ഞായറാഴ്ച വൈകുന്നേരങ്ങളിലെ മലയാള സിനിമകൾ തന്നെയായിരുന്നു. ഞാൻ ജീവിതത്തിൽ കണ്ട എല്ലാ സ്വപ്നങ്ങളുടെയും തുടക്കം എനിക്ക് സമ്മാനിച്ചത് മലയാള സിനിമ എന്ന മായിക ലോകം തന്നെയാണ്. 2 മഹാരാജാക്കന്മാരുള്ള ഒരേ ഒരു മായിക ലോകം.